السلام عليكم ورحمة الله وبركاته. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد
يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد. اللهم صل عليه وسلم. اللهم صل على محمد. اللهم صل عليه وسلم. اللهم صل على محمد. اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. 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 بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. يا ربنا واعف عنا ومه الذي كان منا. يا ربنا واعف عنا ومه الذي كان منا. يا ربنا واعف عنا وامح الذي كان منا. يا ذا الجلال والإكرام متنا على دين الإسلام. يا ذا الجلال والإكرام متنا على دين الإسلام. يا ذا الجلال والإكرام أمتنا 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 على دين الإسلام. يا قوي يا متين اكف شر الظالمين. يا قوي يا متين اكف شر الظالمين. يا قوي يا متين اكف شر الظالمين. أصلح الله أمور المسلمين صرف الله شر المؤذين. أصلح الله أمور المسلمين صرف الله شر المؤذين. أصلح الله أمور المسلمين صرف الله شر المؤذين.
يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعلما ورضي الله تعالى شرفا وكرما. بسم الله الرحمن الرحيم. لا إله إلا الله محمد رسول الله صلى الله عليه وسلم
شرفا وكرما ومجدا وعظما، ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين، وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي موصوله وفروعه وكافة ساداتنا آل باعلبي، إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم، بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين، إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم. ലോകരക്ഷിതാവായ രാജാതിരാജനായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ഈ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് എല്ലാ തെറ്റുകളും കുറവുകളും അക്ഷരപ്പിഴവുകളും അദബുകേടുകളും എല്ലാം വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇതിൻ്റെ എല്ലാ മിസ്ൽ സവാബിനെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ
സഹോദര സഹോദരിമാരിൽ നിന്ന്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. പലരുടെയും ഉമ്മ മരണപ്പെട്ടവരുണ്ട്, ഉപ്പ മരണപ്പെട്ടവരുണ്ട്, ഭാര്യ മരണപ്പെട്ടവരുണ്ട്, ഭർത്താവ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ, അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിൻ്റെ ഒക്കെ മിസ്ലി സവാബിനെ എത്തിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഖബർ നീ സന്തോഷമാക്കണേ അല്ലാ, ഖബർ നീ വിശാലമാക്കണേ റഹ്മാനേ, ഖബർ നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ റഹ്മാനേ. ഞങ്ങളെ ഓതിയ ഹദ്ദാദിന്റെ മിസ്ലി സവാബ് അവിടെ ഖബറിൽ നീ നേരം പോക്കാക്കി കൊടുക്കണേ റഹ്മാനേ. സർവമാന ദോഷങ്ങളും അല്ലാ നീ വിട്ടുപുറത്തു മാഫാക്കി കൊടുക്കണേ റഹ്മാനേ. പങ്കെടുത്ത മുഴുവൻ ആളുകളുടെ ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും സർവ ബിസിനസ്സിലും കച്ചവടത്തിലും സർവ മേഖലകളിലും റബ്ബേ നീ ഖൈറ് ബർക്കത്ത് നീ ഏറ്റി കൊടുക്കണേ റബ്ബേ. എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ റഹ്മാനേ. മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനേ. മനസ്സിലുള്ള വേദനകൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനേ. മനസ്സമാധാനം നൽകണേ അല്ലാ. ഇരു ലോകവും നീ വിജയിപ്പിച്ചു തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഹദ്ദാദ് റാത്തീബിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് മരണം ഖൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദര സഹോദരിമാരെയും കൊടുത്തണേ അല്ലാ. ഈമാനി സലാമത്താക്കി തരണേ അല്ലാ. ആഖിബത്തിനി നന്നാക്കി തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഖസീദത്തുൽ ബുർദയിലെ രണ്ടാമത്തെ ഫസ്ലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ചൊല്ലാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബുർദയുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ശബ്ദം പോയാൽ എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ ഇതിന് അസുഖം നമുക്കറിയാലോ. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി മുൻഷിൽ ഖൽഖി മിൻ ആദമി ثم الصلاة على المختار في القدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن أمرتي بالسوء ما تعالت من جهلها بنذير الشيب والهرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لو كنت أعلم أن ما أوقره كتمت سرا بدا لي منه بالكتم مولاي صل وسلم
دائما أبدا على حبيبك للخلق كلهم من لي برد جماحهم من غوايتها كما يرد جماح الخيل باللجوم مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم فلا ترم بالمعاصي كسر شهوتها إن الطعام يقاوي شهوة النهم مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم والنفس كالطفل إن تهمله شب على حب الرضاع وإن تفتمه ينفتمي مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم فاصرف هواها أن توليه إن الهوى ما تبع لا يسمي أو يسويمي مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم وراعيها فهي في الأعمال سائمتي وإن هي استحلتي المرعى فلا تسامي مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم كم حسنت لذاتا للمرء قاتلة من حيث لم يدري السم في الدسم وخشى الدساء سامئ جوع ومن شبع فرب مخمصة شر من تخام واستفرع الدمع من عين قد امتلأت من المهادم وألزمهم يتندم وخالف النفس وشيطان وعصيهما وإنهما مح الله كالنصح فاتهمي ولا تطع منهما خصما ولا حكما فأنت تعرفك ذا الخصم والحكم أستغفر الله من قول بلا عمل لقد نسبت به نسلا لذي عقومي أمرتك الخير لكن ما ائتمرت به
وما استقمت فما قولي لك استقيمي ولا تزودت قبل الموت نافلة ولم أصلي سوى فرض ولم أصوم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നാം ചൊല്ലിയതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിച്ച് നാളെ ഖബറിലേക്ക് വെളിച്ചമാകുന്ന അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. الحمد لله رب العالمين الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الحمد അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണേ റഹ്മാനെ. ചൊല്ലിയതിൽ പറഞ്ഞതിൽ കേട്ടതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ എല്ലാം നീ വിട്ടു പുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിന് മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റ് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അതുപോലെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരുടെ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെ മിസ്ലി സവാബ് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ ഖബർ നീ സന്തോഷമാക്കണേ റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മജ്‌ലിസിന് വേണ്ടി സമയം കണ്ടെത്തിയവരെ ലൈക്ക് ചെയ്തത് ഷെയർ ചെയ്തത് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയത് അല്ലാഹുവേ എല്ലാം നീ ഖബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇവിടൊക്കെ മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ എല്ലാം നീ ഹസിലാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പലവരും രോഗികളാണ്, രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. പ്രമേഹം കൊണ്ടും പ്രഷർ കൊണ്ടും അങ്ങനെ തുടങ്ങി ഒരുപാട് വേദന സഹിക്കുന്ന മാതാപിതാക്കളുണ്ട്. അല്ലാഹുവേ രോഗശമനം നൽകണേ റഹ്മാനെ, എല്ലാം നീ നോർമലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മസ്ജിദിൽ പങ്കെടുക്കുന്ന പല ആളുകളും പല രോഗങ്ങളെ കൊണ്ട് പറഞ്ഞവരുണ്ട്, ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ കറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഞങ്ങൾ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും റബ്ബേ നീ പുറത്തു തരണം റഹ്മാനെ. അല്ലാഹുവേ മസ്ജിദിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും റബ്ബേ നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ നീ പുറത്തു തരണേ റഹ്മാനെ. ഇനി ആയുസ് എത്ര ബാക്കിയുണ്ടെങ്കിലും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും തൃപ്തികരമായ സിയാറത്തും ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. ആരോഗ്യം നൽകണേ റഹ്മാനെ, സമ്പത്ത് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന ആ ഹാജിമാരുടെ വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈമാനും തഖ്വയും നീ ഏറ്റി തരണേ റഹ്മാനെ. അല്ലാഹുവേ തെറ്റുകളുടെ കൂമ്പാരങ്ങളെ കൊണ്ട് മനസ്സ് കറുത്തു പോയവരാണ് അല്ലാഹുവേ ഞങ്ങളുടെ മനസ്സ് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാനും തഖ്വയും നീ ഏറ്റിത്തരണേ റഹ്മാനെ. മനസ്സൊന്ന് നീ നന്നാക്കി തരണേ അല്ലാ. ഹൃദയത്തിലുള്ള മോശമായ എല്ലാ സ്വഭാവങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ. ദുർചിന്തകളെല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ റഹ്മാനെ. ഈമാനിന്റെ പ്രകാശം കൊണ്ട് ഹൃദയം നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ഖുർആനിന്റെ വെളിച്ചം കൊണ്ട് ഹൃദയം നീ പ്രകാശിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളെ തൊട്ട് പ്രവർത്തികളെ തൊട്ട് എല്ലാം നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഡിസ്പ്ലേ കാണില്ല, എൻ്റെ ഡിസ്പ്ലേ നിങ്ങൾ അയക്കുന്ന മെസ്സേജ് കാണാൻ പറ്റുന്നില്ല കേട്ടോ, നോക്കിയിട്ടില്ല എന്ന് പറയട്ടെ. അല്ലാഹുവേ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളെ തൊട്ട് പ്രവർത്തികളെ തൊട്ടൊക്കെ ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ വഴിപിടിച്ചു പോകുന്ന അവസ്ഥ നീ ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ വലിയ വലിയ രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ സിഹ്റിൽ നിന്ന് നീ കാക്കണേ റഹ്മാനെ. സാഹിരീങ്ങളുടെ സിഹ്റിൽ നിന്ന്, ചതിയന്മാരുടെ ചതിയിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, സൂയാലുക്കട സൂയകളിൽ നിന്ന്, ഏഷണിക്കാരുടെ ഏഷണികളിൽ നിന്ന്, അതുപോലെ എല്ലാ ഫിത്നകളിൽ നിന്ന്, ആഫത്ത് മുസീബത്ത് അടങ്ങേറുകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നീ വലിയ കാവല് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ വലിയ കാവല് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ മാനസികവും ശാരീരികവുമായ എല്ലാ രോഗങ്ങളും നീ ശിഫ നൽകണേ റഹ്മാനെ. രോഗശൈലിയിലായി കിടക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, വീടുകളിൽ കഴിയുന്നവരുണ്ട്, ICUയിൽ കഴിയുന്നവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. തെറ്റുകൾ ചെയ്തു കൂട്ടിയ, പാപങ്ങൾ ചെയ്തു കൂട്ടിയ കാരണം വലിയ രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. ഉള്ള ജോലിയിലും ഇൽമിലും ഒക്കെ നല്ല ബറക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ. അല്ലാഹുവേ ഉള്ള സമ്പത്തിൽ നല്ല ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. മാറാവിധി രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ഉള്ള സമ്പാദ്യങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട അവസ്ഥ നീ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ പലരും വാഹനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. റോഡിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന മയ്യത്താക്കല്ല അല്ലാ. അല്ലാഹുവേ നിന്റെ വലിയ കാവല് നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ വലിയ കാവൽ നൽകണ റഹ്മാനെ. ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലുന്ന അദ്കാറുകളൊക്കെ അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ അതിന് കാരണമാക്കി തരണേ റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് ഹൈറായ മക്കളെ നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന മക്കളാക്കല്ല റഹ്മാനെ. ഇരു ലോകത്തും ഉപകരിക്കപ്പെടുന്ന മക്കൾ കാരണം സന്തോഷിക്കുന്ന മാതാപിതാക്കളുടെ കൂട്ടത്തിൽ സദുക്കളായി ഞങ്ങളെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. പ്രവാസ ലോകത്ത് വന്ന് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. പടച്ചവരെ ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ശമ്പളം കിട്ടാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്ക് കൊടുക്കാനുള്ളവർക്ക് റബ്ബേ ഹദ്ദാദ് റാത്തീബില് ഓരോ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് ബുർദയുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബേ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സ് നീ നൽകണേ റഹ്മാനെ. അതുപോലെ പൈസ കടം കൊടുത്തവരുണ്ട്, കൊടുക്കാനുള്ളവർക്ക് അത് കൊടുക്കാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹുവേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹൈറായ വഴി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്ത പ്രയാസം പറഞ്ഞവരുണ്ട് അല്ലാ, ഉള്ളത് നല്ല ബർക്കത്ത് നൽകി ഹൈറായ ഒരു വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ ഒരുപാട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത് ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. പരീക്ഷ നടക്കുന്നവരുണ്ട്, ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിച്ചവരുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് സഹോദരന്മാർ, സഹോദരിമാര് ഹൈറായതൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. തടസ്സങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. തടസ്സങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഈ ലോകത്തു നിന്ന് ഞങ്ങൾ ഇവിടെ പറയുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ കാഫിറായി ചത്തുപോകുന്ന ഒരവസ്ഥ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ പാപികളാണ്, ദോഷികളാണ്, എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകുറ്റങ്ങൾ ചെയ്തു കൂട്ടിയവരാണ്. പടച്ചവനെ റജബിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ വിട്ടു പുറത്തു നീ മാഫാക്കി തരണേ റഹ്മാന്. ഈ റമളാനിന്റെ വക്കിലെത്തി ഞങ്ങൾ ഒരാളെയും റബ്ബേ നീ മരിപ്പിക്കല്ല റഹ്മാനെ. റമളാനിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. ഹിസാബില്ലാതെ നരകം തൊടാതെ സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. اللهم رب ارحمهما كما ربياني صغيرا. اللهم رب هب لنا وذرياتنا وازواجنا قرة اعين واجعلنا للمتقين اماما. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. وفقنا في الصيام والقيام والتلاوة القرآن. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ വായിക്കാത്തത് ഒന്നും ഡിസ്പ്ലേ കാണില്ല. ഡിസ്പ്ലേ ട്യൂബ്ലൈറ്റ് ഇട്ട പോലെ ഇടയ്ക്ക് കത്തും ഇടയ്ക്ക് പോവും ആ ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് വായിക്കാത്തതുകൊണ്ട് ആരൊന്നും വിചാരിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർക്കും, അതുപോലെ ലിസ്റ്റിലിരിക്കുന്നവർ, അതുപോലെ ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി
സ്വീകരിച്ച് നമ്മൾ മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിലേക്ക് അതൊക്കെ മിസ്ല സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ലാത്തിലും ഉപരി മരണസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുമാറാകട്ടെ എന്ന് സ്നേഹവും ദുആ ചെയ്തുകൊണ്ട് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.